ഒരു സൂചിയും നൂലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുക? സാധാരണ രീതിയിൽ എല്ലാവരും പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് വസ്ത്രങ്ങൾ നെയ്തെടുക്കാനും തുന്നാനും അതുപോലെ തന്നെ ഹുക്ക് പിടിപ്പിക്കാനൊക്കെയാണ്. എന്നാൽ വയനാട്ടിലെ അമൃത എന്ന ഒരു മിടുക്കി കുട്ടിയുണ്ട്. അമൃതയ്ക്ക് സൂചിയും നൂലും കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കലാവസ്തുക്കൾ ഉണ്ടാക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. മറ്റുള്ള തൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ സമ്മാനമായി നൽകുകയാണ് ഇത്തരം കലാപരമായ സൃഷ്ടികൾ ഉണ്ടാക്കിയതിലൂടെ ഈ അമൃത ചെയ്യുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിലൂടെയാണ് ഹൂപ്പ് ആർട്ടിനെ പറ്റി ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം അതിൽ അവർക്കാർ ഗിഫ്റ്റ് ചെയ്തൊരു ഫോട്ടോയാണ്. അത് ഒരു വട്ടം, അതിലൊരു ഫേസ്, അത് നൂലുകൊണ്ട് തുന്നിയെടുത്തൊരു ഫേസ്. കണ്ടപ്പോൾ വല്ലാത്തൊരു ക്യൂരിയോസിറ്റി ഫീൽ ചെയ്തു. ഇതെന്താണെന്നറിയാൻ എനിക്ക് വല്ലാത്തൊരു താല്പര്യം തോന്നി. അങ്ങനെ യൂട്യൂബിൽ അടിച്ചു നോക്കി. ആസ് യൂഷ്വൽ ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഫേസ് ചെയ്തതും അതുപോലെ തന്നെ ഹൂപ്പ് എംബ്രോയിഡറി ചെയ്തൊക്കെ ഒരുപാട് വർക്കുകളുണ്ടായിരുന്നു. അതിനെനിക്ക് പറ്റുന്നൊരു വർക്ക് എടുത്തിട്ട് ഞാൻ ചെയ്തു നോക്കി. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുറച്ച് പേർക്കൊക്കെ അയച്ചു കൊടുത്ത്, വീട്ടുകാർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത്. അപ്പോൾ അവർ ചെറുതായിട്ടൊരു പ്രോത്സാഹനമൊക്കെ തന്നു. ഇത് എൻ്റെ ഇൻസ്റ്റാ പേജിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഇടേണ്ടായി. അങ്ങനെയാണ് നൂലാട്ട് ജനിക്കുന്നത്. നൂലാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. ഫേസ് പോർട്രേറ്റ്, വെഡ്ഡിങ് പോർട്രേറ്റ്, ബർത്ത്ഡേ ആനിവേഴ്സറി ഗിഫ്റ്റുകൾ ഇതൊക്കെയാണ് ഇതുവരെ ചെയ്തു പോകുന്നത്. അതിന് ആൾക്കാർ അത്യാവശ്യമുണ്ട്, ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ട് ഇറക്കിയ ഫേസ് ത്രെഡ് പോർട്രേറ്റും അതുപോലെ തന്നെ ലെറ്റർ നെയിം ഹൂപ്പുകളൊക്കെ ഒരുപാട് ആവശ്യക്കാർ ഒരുപാടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചതിലുപരി ഒരുപാട് ആൾക്കാർ ഇത് ചോദിച്ച് വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് നൂലാർട്ട് എന്ന് പറയുന്ന പേരാണ് കേട്ടോ. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ്. ഞാൻ ശരിക്കും ഹൂപ്പ് എംബ്രോയിഡറിയാണ് ചെയ്യുന്നത്, ഹൂപ്പ് ആർട്ട്. അപ്പം നൂലാർട്ട് എന്ന് പറഞ്ഞ പേര് അവനത് ആദ്യം പറഞ്ഞ സമയത്ത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. അതിനൊരു പുതുമയുണ്ടോ, അത് ആൾക്കാരുടെ ഇടയിലേക്ക് എത്തുമോ, അത് ക്ലിക്കാവോ എന്നുള്ള രീതിയിലൊക്കെ ഞാൻ അവരോട് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ വേറെ നല്ല പേരൊന്നും കിട്ടാത്തതുകൊണ്ട് നൂലാർട്ട് എന്നുള്ള പേര് തന്നെ ഇട്ടു. പക്ഷെ ഇപ്പം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നൂലാട്ട് ചെയ്യുന്ന ആളല്ലേ, ഒരു നൂലാട്ട് ചെയ്തു തരുമോ എന്ന രീതിയിലേക്കൊക്കെ ആയി സംസാരം. ആ പേര് അത്രയും ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിന് അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം നൂലാട്ട് എന്ന് പറയുമ്പം ആദ്യം ഞാൻ ഈ ഹൂപ്പ് എംബ്രോയിഡറിയാണ് ചെയ്യുന്നത്, ഹൂപ്പ് ആർട്ടാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പം ആൾക്കാർ എന്നോട് ചോദിക്കുകയായിരുന്നു, ഹൂപ്പോ അതെന്താ? പിന്നെ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നു. അപ്പം ഈ നൂലാർട്ട് എന്ന് പറയുന്ന സമയത്ത് നൂലാർട്ട്, നൂലുകൊണ്ടുള്ള ആർട്ട് അല്ലെങ്കിൽ നൂലുകൊണ്ട് തുന്നിയെടുക്കുന്ന എന്തോ ആണ് എന്നൊരു കൗതുകം ആൾക്കാർക്കുണ്ടാവും. അതെന്താണെന്നറിയാനുള്ളൊരു ഒരു ചെറിയൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ആ ഒരു പേര് പറഞ്ഞിട്ടും ആൾക്കാർ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്, നൂലാട്ട് എന്താണ് നൂലാട്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ മെസ്സേജസ് ഒക്കെ വരാറുണ്ട്. ഞാൻ എനിക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഹൂപ്പ് ആർട്ട് ചെയ്ത് കൊടുക്കുകയായിരുന്നു. ഓരോ ഡിസൈനുകളായിരുന്നു ആദ്യം, പിന്നെ അവരുടെ ഫേസൊക്കെ തുന്നി കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ സ്റ്റാറ്റസ് ഇടുന്നു, അങ്ങനെ അവരുടെ കുറച്ച് ആൾക്കാർ കാണുന്നു. അങ്ങനെ ഒരു ഫ്രണ്ട് സർക്കിളിലൂടെയാണ് നൂലാട്ട് വളരുന്നത്. എനിക്ക് ആദ്യമായിട്ട് ഓർഡർ കിട്ടുന്നതും ഫ്രണ്ട്സിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാമിലായാലും ഫേസ്ബുക്ക് പേജിലൊക്കെ ആണെങ്കിലും ഞാൻ ചെയ്യുന്ന ഫോട്ടോസുകളും ചെയ്യുന്ന വർക്കുകളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് അതിൽ ഇടുമായിരുന്നു. അങ്ങനെ എനിക്കിപ്പോൾ കിട്ടുന്ന ഓർഡറിൽ പകുതിയിലധികവും സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഓർഡേഴ്സ് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് നൂലാട്ടിന് എന്താ പറയുക, ഒരു പോപ്പുലാരിറ്റി കിട്ടുന്നത് ഈ സോഷ്യൽ മീഡിയ വഴിയാണ്. ബി എഡ് കഴിഞ്ഞിട്ട് ഒരു സ്കൂളിൽ താൽക്കാലിക അധ്യാപികയായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അന്ന് കൂടെ കൂട്ടിയതാണ് നൂലാട്ടിനെ. രണ്ടും എനിക്ക് പ്രിയപ്പെട്ടതാണ്. നമുക്ക് സന്തോഷം തരുന്ന കാര്യമല്ലേ നമ്മൾ കൂടുതൽ ചെയ്യുക. അപ്പം നൂലാട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. നൂലാട്ടിന് നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും നൂലാട്ടിൻ്റെ കൂടെ വേണം.